Hi friends, welcome back to my channel. ഇന്ന് ഞാൻ അരിപ്പൊടിയും ഉരുളക്കിഴങ്ങും വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു ഐറ്റമാണ്, അതുപോലെ നമുക്കും കഴിക്കാട്ടോ. നല്ല ടേസ്റ്റിയാണ് ഇത്. എനിക്കിഷ്ടപ്പെട്ടൊരു ഐറ്റം കൂടിയാണ് ഇത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല രസമുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ആ ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യണം. എന്നിട്ട് അതിലെ ഓൾ എന്ന ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്യണം. എന്നാൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമുക്ക് ഈ പൊട്ടാറ്റോ വെച്ചിട്ടുള്ള ഐറ്റം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു 3 ഉരുളക്കിഴങ്ങ് അരിഞ്ഞിട്ട് സ്റ്റീമറിൽ സ്റ്റീം ചെയ്യാൻ വയ്ക്കുന്നുണ്ട്. ഞാൻ സ്റ്റീം ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ മറ്റേ സൈസ് നമ്മൾ പിഴിഞ്ഞെടുക്കുമ്പോൾ ഒരുപാട് വെള്ളം കുടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇതൊരു 10-15 മിനിറ്റോളം വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിഴിഞ്ഞ് വെച്ച ഉരുളക്കിഴങ്ങ് ഇനി വലിയൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുകയാണ്. ഞാൻ ഇവിടെ പൊട്ടാറ്റോ സ്മാഷർ ഉപയോഗിച്ചിട്ടാണ് ഉടക്കുന്നത്. നിങ്ങൾ എങ്ങനെയാണോ ഉടക്കുന്നത് അങ്ങനെ ചെയ്യുക. പക്ഷേ നന്നായിട്ട് ഉടക്കണം. അങ്ങനെ തരിയോ കട്ടയോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. ആ രീതിയിൽ ഉടച്ചെടുക്കണം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാര തന്നെ നിങ്ങൾ എടുക്കണം, മറ്റേത് എടുക്കരുത്. അപ്പോൾ ഇത് തന്നെ ഇതിലേക്ക് വേണം കേട്ടോ. അപ്പോൾ പഞ്ചസാരയും ഉരുളക്കിഴങ്ങും ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 3 ടേബിൾ സ്പൂൺ നൈസ് അരിപ്പൊടിയാണ് വേണ്ടത്. പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന ആ അരിപ്പില്ലേ, അത് 3 മുതൽ 4 ടേബിൾ സ്പൂൺ വരെ ആവാം. നിങ്ങളുടെ ഉരുളക്കിഴങ്ങിൻ്റെ സൈസ് അനുസരിച്ച് ചിലപ്പോൾ നിങ്ങൾക്ക് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, പുട്ടിൻ്റെ അരിപ്പൊടി എടുക്കരുത് കേട്ടോ. അതിന് ശരിക്കും ഒരു തരിതരിപ്പുണ്ട്, അത് വേണ്ട. നമ്മുടെ ഈ നൈസായിട്ടുള്ള പൊടി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഞാനിത് എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഞാൻ കൈക്കൊണ്ടാണ് ഇതൊന്ന് കുഴച്ചെടുക്കുന്നത്. കൈക്കൊണ്ട് നമ്മൾ നന്നായിട്ടൊന്ന് തേച്ച് കുഴച്ചെടുക്കണം കേട്ടോ. നല്ല സോഫ്റ്റ് ആകുന്ന രീതിയിൽ കുഴച്ചെടുക്കണം. നിങ്ങൾ പിന്നെ ഈ കുഴക്കുന്ന സമയത്ത് കയ്യിൽ ഭയങ്കരമായിട്ട് ഒട്ടുന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ കൂടെ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരുപാട് ചേർക്കരുത്, അപ്പോൾ ഹാർഡായി പോവും. ഇത് സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഐറ്റമാണ്. ഇനി നമ്മൾ ചെയ്യുന്നത് ഇത് ഇങ്ങനെ ഉരുളകളാക്കി എടുത്തിട്ട് അതിൻ്റെ അകത്ത് ചീസ് ഫില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കണ്ടല്ലോ, ഇങ്ങനെ ചീസ് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്കാക്കിയിട്ട് ഫില്ല് ചെയ്യാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ ഫ്ലാറ്റ് ആക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് ചീസ് വെച്ചിട്ട് കവർ ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. എന്നിട്ട് ഇത് ഒരു കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാക്കിയിട്ട് എടുക്കണം. പിന്നെ ചീസ് നിങ്ങൾ ഫില്ല് ചെയ്യുമ്പോൾ ഗ്രേറ്റ് ചെയ്താൽ ഒന്നും കൂടെ നന്നായി പെർഫെക്റ്റ് ആയി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ പൊട്ടിപ്പോവാനുള്ള ചാൻസും അങ്ങനെ ചെയ്യുമ്പോൾ കുറവാണ്. ഇത് ഇങ്ങനെ ആകുമ്പോൾ ചിലപ്പോൾ ചീസ് ഒരു ഭാഗത്തുനിന്ന് ചിലപ്പോൾ പൊട്ടി ഒലിക്കാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ഗ്രേറ്റ് ചെയ്താൽ അങ്ങനെയാണ് നല്ലത്. ഇനി ഈ ഒരു ആകൃതിയിലാണ് നമ്മളിത് എടുക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലാം അങ്ങനെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറയാൻ വിട്ട കാര്യമാണ്, ഞാൻ എടുത്ത ചീസ് മൊസറല്ലയാണ് ഇതിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കേട്ടോ. ഏത് ചീസ് വെച്ചും ചെയ്യാം, പക്ഷേ മൊസറല്ല കിട്ടുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും നല്ലത്. അതാണ് കൂടുതൽ ടേസ്റ്റ്. അതാകുമ്പോൾ കുട്ടികൾക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ഇത് കഴിക്കാനായിട്ട്. പിന്നെ അൺഹെൽത്തി ആയിട്ടുള്ള ഒന്നുമില്ല, അരിപ്പൊടിയാണ് ഉള്ളത്. പിന്നെ കുറച്ച് പഞ്ചസാരയാണ് കൂടുതലായിട്ടുള്ളത്. എന്നാലും അതൊക്കെ ഒരു ബാലൻസാണ്. പഞ്ചസാര ഉപ്പൊക്കെ ഇതിൽ വരുന്നത്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. അപ്പോൾ ഞാൻ ഇത് എല്ലാം ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കട്ടെ.
നിങ്ങൾ ഇത് കവർ ചെയ്തെടുക്കുമ്പോൾ ചീസ് കവർ ചെയ്തെടുക്കുമ്പോൾ പുറത്ത് പോവാത്ത രീതിയിൽ തന്നെ കവർ ചെയ്യുക. കാരണം നമ്മളിത് ചട്ടിയിലിടുമ്പോൾ ചീസ് പുറത്ത് പോയാൽ ഭയങ്കര പാടാണ് നമുക്കിത് തിരിച്ചു മറിച്ചിട്ടൊക്കെ വേവിച്ചെടുക്കാൻ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുക. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ റൈസ് ബ്രാൻ ഓയിലാണ് ഞാൻ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് സാധാരണ ഓയിൽ ഏതാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത് അത് എടുത്താലും മതി. ഇനി ഇതിലേക്ക് ഞാൻ നമ്മുടെ ആ കൂട്ട് നിരത്തി വെക്കുന്നുണ്ട്. ഞാൻ ആദ്യം ചെയ്തപ്പോൾ പറ്റിയ മിസ്റ്റേക്ക്, ഞാൻ അടുപ്പിച്ച് 5 എണ്ണം നിരത്തി വെച്ചു. ഇങ്ങനെ ചെയ്യരുത് കേട്ടോ, കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് ചെയ്യണം. കാരണം ഇത് ഭയങ്കര സോഫ്റ്റായുള്ള സാധനമായതുകൊണ്ട് നമുക്കിത് തിരിച്ചിടാൻ ഭയങ്കര പാടായിരിക്കും ഇങ്ങനെ വെച്ചാൽ. അപ്പോൾ എൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പിൽ പറ്റിയ മിസ്റ്റേക്കാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്യരുത് കേട്ടോ. പിന്നെ ഇത് നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ മൂടി വെക്കണം. അതുപോലെ സിമ്മിലാണ് ചെയ്യേണ്ടത്. വളരെ സിമ്മിൽ ഒരു 10 മുതൽ 15 മിനിറ്റ് വരെ വേവിച്ചിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടല്ലോ, ആ തമ്മിൽ ഒട്ടിയത് കൊണ്ടാണ് ഇതിങ്ങനെ സൈഡൊന്ന് ഇതായി പോയത്. അപ്പോൾ നിങ്ങൾ വിട്ട് വെക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ആദ്യത്തെ ബാച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ബാച്ചും കൂടി ചെയ്യാം. ഇതിൽ ഞാൻ ഇങ്ങനെ 3 എണ്ണം മാത്രം ഇട്ടാണ് ഫ്രൈ ചെയ്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു ബാച്ച് നല്ല പെർഫെക്റ്റായി കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഭയങ്കര സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് മറിച്ചിടുമ്പോഴൊക്കെ നന്നായി ശ്രദ്ധിക്കണം. പിന്നെ ഉള്ളിൽ ചീസ് ഉണ്ടായതുകൊണ്ട് പുറത്ത് പോരാതെ ഇരിക്കാനും ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു വിഭവം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും താങ്ക്സ് ഫോർ വാച്ചിങ്.